നമുക്ക് എങ്ങനെ ഒരു വ്യത്യസ്ത രീതിയിൽ പഴം വാട്ടിയെടുക്കാമെന്ന് നോക്കാം. അതായത് പഴവും മുട്ടയും വാട്ടിയെടുക്കുന്നത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം എടുക്കുമ്പോൾ അധികം പഴുത്ത പഴം പാടില്ല. പിന്നെ 1-2 കോഴിമുട്ട, ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്ക് പഴം തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സ്ക്വയർ ആയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ സ്ക്വയർ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യാം. ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. ഉണക്കമുന്തിരി അതുപോലെ അണ്ടിപ്പരിപ്പും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഉണക്കമുന്തിരി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അതുപോലെ നെയ്യ് തന്നെ വേണമെന്നില്ല, ഓയിൽ ആഡ് ചെയ്തിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ മുന്തിരി വറുത്തെടുത്തു. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റാം. ഈ നെയ്യിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഇത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിച്ചു പോവും. ഇപ്പോൾ ഏകദേശം വാടി വന്നിട്ടുണ്ട് പഴം. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റാം. വാട്ടിയെടുത്തിട്ടുള്ള പഴം ഒരു സൈഡിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ട എടുത്തിട്ട് ഉടച്ചൊഴിക്കണം. 1-2 മുട്ട എടുത്ത് ഉടച്ചൊഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി അതൊന്ന് ചൂടായതിനു ശേഷം, മുട്ട ഒന്ന് ചൂടായതിനു ശേഷം നമുക്കതൊന്ന് ചിക്കിയെടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. മുട്ട ചിക്കിയതിന് ശേഷം നമുക്ക് മുട്ടവും പഴവും കൂടെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നുള്ളി ഏലക്കാപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടും ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി വേണ്ടത് ആവശ്യത്തിന് വേണ്ട പഞ്ചസാരയാണ്. അപ്പോൾ ഒരു 1-2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ആഡ് ചെയ്യാം. പഞ്ചസാര നിങ്ങളുടെ ഒരു ഷുഗറിനനുസരിച്ച് എത്രയും വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര ഒന്ന് ചൂടായി ഉരുകിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പഴം മുട്ട വാട്ടിയത് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണിത്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം, പിസ്ത, ആൽമണ്ട്. അപ്പോൾ ഇനി പഴം വെറുതെ വാട്ടുന്നതിന് പകരം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. താങ്ക്